നമസ്കാരം. എൻ്റെ പേര് കപിലൻ കാന്തലോട്ട്. ഞാനൊരു പ്രവാസിയാണ്. ഞാൻ റാസൽ കൈമയിൽ റഷാക്ക ലൈഫിൽ ബോഡി ഫിറ്റ്നസ്സിൽ മസാജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്വന്തം നാട്ടിൽ നിന്നും ഉറ്റവരെയും ഉടവരെയും വിട്ട് അന്യദേശത്ത് താമസിക്കുമ്പോഴാണ് ഗൃഹാതരത്വം തുളുമ്പുന്ന പഴയകാല ഓർമ്മകളും നാട്ടിൻ്റെ നന്മയും തിരിച്ചറിയുന്നത്. ഞാൻ എൻ്റെ പഴയകാല പൊടിപിടിച്ച ഓർമ്മകളിലേക്ക് കടന്നുപോയപ്പോൾ എനിക്ക് കിട്ടിയ കവിതയാണ് മാമ്പഴം. മാമ്പഴം എന്ന കവിത എല്ലാവർക്കും അറിയാമെങ്കിലും ഈ കവിത എൻ്റെ കുട്ടിക്കാലവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കവിത എന്നിൽ ഉണർത്തുന്നത് എൻ്റെ നഷ്ടപ്പെട്ടു പോയ കുട്ടിക്കാലവും എൻ്റെ നാടുമാണ്. ഈ കവിത കേട്ട് കണ്ണിൽ നീറണിയാത്ത ഒരു മലയാളിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ കേട്ടുപഠിച്ച പഴയകാല ശീലിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ നിങ്ങളെ പുതിയ ഒരു ആലാപന ശൈലിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും അതുപോലെ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതുമായ ഒരു കവിതയാണ് മാമ്പഴം, വൈലോപ്പിള്ളിയുടെ മാമ്പഴം. അത് ഞാനൊന്ന് ആലപിക്കാൻ ഒന്ന് ശ്രമിക്കാം. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുൻപിൽ ഏറെ നാൾ കൊതിച്ചിട്ടീ ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. 4 മാസത്തിൻ മുൻപിൽ ഏറെ നാൾ കൊതിച്ചിട്ടീ ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർച്ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. തുടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ വിറുത്തു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കണ്ടോൻ, മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കണ്ടോൻ. പൂങ്കുല തല്ലുന്നത് തല്ല് കൊള്ളാഞ്ഞിട്ടല്ലേ, പൂങ്കുല തല്ലുന്നത് തല്ല് കൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടിൽ തൈമാവിൻ മരതക കിങ്കിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ, മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പൂകി. വാനവർ കാരൂമലായി പാരിനെ കുറിച്ചു ദാസീനനായി ക്രീഡാരസലീനനായി അവൻ വാഴ്കേ.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. തന്മകൻ അമൃതേകാൻ താഴോട്ടു നിപതിച്ച പൊൻപഴം മുറ്റത്ത് ആർക്കും വേണ്ടാതെ കിടക്കവേ അയൽവക്കത്തെ കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോടവർ തന്മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു. പൂവാലനണ്ണാർക്കണ്ണ മാമ്പഴം തരിക എന്നുൾപ്പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. ഉതിരും മധുരങ്ങൾ ഓടിച്ചെന്നെടുക്കുന്നു. മുതിരും കോലാഹല മംഗലധ്വാനത്തോടും ആഹന്ത മഹോത്സവമാണവർക്ക്. എന്നാൽ ആഹന്ത കണ്ണീരിനാൽ അന്തമാം വർഷകാലം പുരതോ നിസ്തബ്ധയായി തെല്ലിട നിന്നിട്ട് തൻ ദുരിതബലം പോലുള്ള ആ പഴമെടുത്തവൾ തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു. മന്ദമായേവം ചൊന്നാൽ ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണി വായിക്കുന്നാൻ വേണ്ടി വന്നതാണീ മാമ്പഴം. വാസ്തവമറിയാതെ നീരസം ഭാവിച്ചു നീ പോയതെങ്കിലും കുഞ്ഞേ, നീത് നുകർന്നാലേ അമ്മയ്ക്ക് സുഖമാവൂ. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ? വരിക കണ്ണിൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ, സരസാനുകർന്നാലും തായതൻ നൈവേദ്യം നീ. ഒരു തൈക്കുളിർക്കാറ്റായി അരികത്ത് അണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു. താങ്ക് യു.